Dear CMS students, yesterday we have a great session talk from Padmanabha sir is there. Then yesterday we have a good session for the clarifying students' doubt in related to examination. So I would like to share major highlights from that particular speech by Padmanabha sir. First of all, students want to know in English as well as in Malayalam. For that purpose, in this first part it will be in English and second part it will be Malayalam for Keralite students. So please stay in touch, watchfully for clearing all your concerns. Major question raised by students is postponement of examination. As of now, there is no postponement. Exam will be conducted as on the based on the schedule already issued by the institute. Then institute may reconsider COVID situation in the month of November. Then they will decide whether it is postponed or not. Postponement or not. Second one is related to opt-out facility. Institute will provide opt-out facility for students, either both group or single group. You can opt out according to your convenience. No issues related to that. Then how to select home-based exam or center-based exam. Institute will issue a detailed guidelines before November, so you can opt it whether it is home-based or center-based. Institute will issue the detailed guidelines regarding that. Then attending exam by using mobile phone, it is not permitted according to the institute direction right now. Maybe a major concern relating to permissibility of pen and paper in the place of examination center for rough working. Institute admitted that institute will provide a chance to take the paper and pen for rough working for the students, but if it is in center-based examination, center will provide paper and all the things. If home-based examination, the students just show the paper in front of the camera and proctor will admit that particular piece of paper to the examination nearby your surroundings. There is no issue with that. Then major queries are already covered. Then abroad students can select home-based examination. It is permissible. So abroad students can write to exam in their place, wherever it is in the world, no issues. Then these are the main queries asked by the students and cleared by institute, from the side of institute. So one more query is related to final online mock test paper, when it is available. The answer is that particular matter is resolved soon. It may be, most probably, it will be issued by institute before 31st October in this month. These are the main highlights of the yesterday's speech. Then one more announcement is there. Institute will give a model examination before the final examination. That's the main highlight of the yesterday's session. So if anyone have any further queries, just send to me WhatsApp to this number. Then now it's a session for Kerala students. It is in Malayalam. Thank you. Then Malayalam kuttikalkku vendi Keralathilulla kuttikalkku vendi enikku aadyam thanne parayanullathu onnamatha karyam ningale institute admit cheyyumbo allel exam ne apply cheyyumbo online idayittu cheyidappo ningale pala aalkarum koduthirikkunnathu aa institute inde email ID chappa phone number okke aayirikkum അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അത് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, എഡിറ്റ് ചെയ്യണം. ആ എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ടൈം ഓപ്പൺ ചെയ്ത് തരും. ആ സമയത്ത് അത് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഓൺലൈൻ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഇമെയിൽ ഐഡിയിലേക്ക് ഒരു ലിങ്കും പാസ്വേഡും മാത്രമേ സെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പല കുട്ടികളും, കേരളത്തിലുള്ള പല കുട്ടികൾക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എത്രയും പെട്ടെന്ന് അവരവരുടെ ഇമെയിൽ ഐഡിയും ഫോൺ നമ്പറും കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുക. പക്ഷേ തിരക്കിട്ട് ചെയ്യല്ല, അത് ഇൻസ്റ്റിറ്റ്യൂട്ട് നോട്ടിഫിക്കേഷൻ ഇറക്കും. നോട്ടിഫിക്കേഷൻ ഇറക്കുമ്പോൾ അത് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സൈറ്റ് ഇടക്കിടയ്ക്ക് പോയിട്ട് എന്ത് ചെയ്യുക, നോക്കുക. നാട്ടിലുള്ള സകല യൂട്യൂബ് ചാനലും നോക്കുന്നതിന് പകരം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒഫീഷ്യൽ സൈറ്റും കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ ഇന്നലെ പറഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞ കൺക്ലൂഷനായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷിൽ കേട്ടവർക്ക് അത് എന്താണെന്ന് വെച്ചാൽ മനസ്സിലായിക്കൂടാ. ഇനി മലയാളത്തിൽ വേണ്ടവർ ഇതൊന്ന് നോട്ട് ചെയ്യുക. ഒന്ന്, എക്സാം നീട്ടി വെക്കാൻ ചാൻസ് ഇല്ല. നിലവിൽ ഓപ്റ്റ് ഔട്ട് ഫെസിലിറ്റി ഉണ്ട്. ഒരു ഗ്രൂപ്പോ രണ്ട് ഗ്രൂപ്പോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്റ്റ് ഔട്ട് ചെയ്യാം. മൂന്നാമത്തെ കാര്യം, ഫൈനലിലെ ഓൺലൈൻ മോക്ക് ടെസ്റ്റ് പേപ്പർ എപ്പോൾ അവൈലബിൾ ആവും, അത് 31 ഒക്ടോബർ 31 അവൈലബിൾ ആവും. പിന്നെ എക്സാം സെൻറ്ററിലേക്ക് പേപ്പറും പെന്നൊക്കെ എടുക്കാൻ പറ്റുമോ, സെൻറ്റർ ബേസ്ഡ് എക്സാം ആണെങ്കിൽ അവർ പേപ്പറും പെന്നൊക്കെ തരും. വീട്ടിലിരുന്ന് എക്സാം എഴുതുകയാണെങ്കിൽ അതിൻ്റെ പ്രോക്ടർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് യൂസ്
ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്, വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. പിന്നെ എക്സാമിന് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം എക്സാം എഴുതാൻ പറ്റിയില്ലെങ്കിൽ റിയൽ ടെസ്റ്റ് പെർമിസിബിൾ ആണ്, അത് ഓൾറെഡി ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടൈമിൻ്റെ കാര്യം, ടെക്നിക്കലായിട്ട് വരുന്ന നിങ്ങൾ ആൻസർ ചെയ്ത് രണ്ടാമത് ക്വസ്റ്റ്യൻ വരാൻ എടുക്കുന്ന ടൈമൊക്കെ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സെർവറിലാണ്, അത് സെർവറിൻ്റെ കപ്പാസിറ്റി എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെയൊരു ഇഷ്യൂ വരില്ല. പിന്നെ എക്സാം നടക്കുന്നത് ഒരിക്കലും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സെർവറിലായിരിക്കില്ല, തേർഡ് പാർട്ടി സർവീസ് പ്രൊവൈഡറുടെ സെർവറിലായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ഇഷ്യൂസ് പൊതുവേ വരാൻ ചാൻസ് ഇല്ല. അവർക്കൊക്കെ നല്ല ഹ്യൂജ് കപ്പാസിറ്റിയുള്ള സെർവേഴ്സാണ് ഉണ്ടാവുക. പിന്നെയുള്ളത് ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെയാണ് ആൻസർ ചെയ്യാന്നുള്ള ഒരു ബുദ്ധിമുട്ടാണ് പല ആൾക്കാരും പറഞ്ഞത്. നിങ്ങൾക്ക് പേപ്പറും പെന്നൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പം ആൻസർ ചെയ്യാനുള്ള വിൻഡോയിൽ ചിലപ്പോൾ ഒരു ഫിഗർ മാത്രം കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവുള്ളൂ, അത് ഒരു മേജർ കൺസേൺ ആണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് ചിലപ്പോൾ സബായിട്ട് നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിനൊക്കെ രണ്ടോ മൂന്നോ മാർക്ക് എന്താണെന്ന് വെച്ചാൽ അത് അനുസരിച്ചുണ്ടാവും. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ആകെയുള്ള പ്ലസ് പോയിന്റ്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിരിക്കുന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ടൈപ്പിംഗ് സ്പീഡിൻ്റെ കാര്യമാണ്. ടൈപ്പിംഗ് സ്പീഡ് അത് ഗ്രാജുവലി ഇമ്പ്രൂവ് ചെയ്യാന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനൊന്നുമില്ല. മേ ബി ഇൻസ്റ്റിറ്റ്യൂട്ട് അതിന് എന്താണെന്ന് വെച്ചാൽ അതിനൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്ത് വരികയായിരിക്കും. എന്തായാലും അത് ഒഴിച്ച് ബാക്കി ഏകദേശം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ എക്സാമിന് പഠിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, വളരെ സീരിയസ് ആയിട്ട് പഠിക്കുക. ഇനിയും ഇതേപോലെ പല റൂമേഴ്സിൻ്റെ പുറകെയും പോവാതെ അവരവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് കൃത്യമായിട്ട് പഠിച്ചു പോവുക. പിന്നെ എക്സാം എന്തായാലും മുന്നോട്ട് വരില്ല, എക്സാം ഡിസംബർ 10-നോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഡിസംബർ 10-ആണ് എക്സാം എങ്കിൽ അതിന് എക്സാം അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക, ഓൺലൈൻ മോക്ക് ടെസ്റ്റ് പേപ്പർ കാര്യങ്ങൾ ചെയ്യുക. എന്തെങ്കിലും പോസിറ്റീവായിട്ട് കുട്ടികൾക്ക് പോസിറ്റീവായിട്ട് എന്തെങ്കിലും എനിക്ക് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ എന്ത് ചെയ്തോളാം, അപ്ലോഡ് ചെയ്തോളാം. പക്ഷേ ഇനി മുതൽ കുറച്ച് ഭാഗം ഇംഗ്ലീഷിലായിരിക്കും, കുറച്ച് ഭാഗം മലയാളത്തിലായിരിക്കും. ഇത്രയേ ഉള്ളൂ. ഒരു അക്കാഡമിക് റിലേറ്റഡ് വീഡിയോ ആണെങ്കിൽ ഫസ്റ്റ് പാർട്ട് ഇംഗ്ലീഷിലായിരിക്കും, സെക്കൻഡ് പാർട്ട് ഇതിലായിരിക്കും, മലയാളത്തിലായിരിക്കും. സമയമില്ലാത്തതുകൊണ്ടാണ് ഒന്നും വിചാരിക്കരുത്. എന്തായാലും എല്ലാ ആൾക്കാരും ചാനലിന് തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. താങ്ക് യു.